കുട്ടിയുടെയും പാരന്റ്സിന്റെയും ഉറക്കം കെടുത്തുന്ന രാത്രിയിലെ ചുമ ഇതെങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ 4 പോയിന്റ്സിൽ ഞാൻ പറയാൻ പോകുന്നത്. നമ്പർ 1 എന്ന് പറയുമ്പോൾ അലർജിക് റൈനൈറ്റിസ് ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് പ്രോപ്പർ ആയിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുക. നമ്പർ 2 ഐസ്ക്രീം അതുപോലെ തണുത്ത കാര്യങ്ങൾ രാത്രി കുട്ടിക്ക് കൊടുക്കാതിരിക്കുക. നമ്പർ 3 എന്ന് പറയുമ്പോൾ മുഖത്ത് ഡയറക്റ്റ് ആയി ഫാനോ അല്ലെങ്കിൽ AC അതിന്റെ എയർ സ്ട്രീം തട്ടാത്ത രീതിയിൽ കുട്ടിയെ കിടത്തി ഉറക്കുക എന്നുള്ളതാണ്. നമ്പർ 4 വേംസിന്റെ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. വേറെ എന്തൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ ഇടാം. ബൈ.